ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ ടൈം റിവൈവൽ ഡെയിലി ബ്രെഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്വാഗതം അറിയിക്കുന്നു. എഫ് എസ് സി ലേഖനം 5:6 ഇങ്ങനെ വായിക്കുന്നു, വൃഥ വാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്. വിശുദ്ധ വേദപുസ്തകം വാക്കുകളെക്കുറിച്ച് പല ചിന്തകളും കൈമാറുന്നുണ്ട്. പല തരത്തിലുള്ള വാക്കുകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെയെന്ന് സദൃശ്യ വാക്യങ്ങളിൽ നാം വായിക്കുന്നു. തക്ക സമയത്ത് പറഞ്ഞ വാക്ക്, ആകാത്ത വാക്ക്, അങ്ങനെ പല തരത്തിലുള്ള വാക്കുകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. എന്നാൽ ഇവിടെ അപ്പോസ്തോലനായ പൗലോസ് എഫേസ്യ ലേഖനം എഴുതുമ്പോൾ പറയുന്ന പ്രത്യേക തരത്തിലുള്ള വാക്കുകൾ ഇതാണ്, വൃഥ വാക്ക്, അടിസ്ഥാന രഹിതമായ വാക്ക്. ആ വാക്കുകൾക്ക് പ്രത്യേക അടിസ്ഥാനമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് ഇഹലോകത്തിൽ യേശുവിനെ നോക്കി നാം യാത്ര ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അവിശ്വാസത്തിന്റെ വാക്കുകൾ നാം മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്, വൃഥമായ അടിസ്ഥാനരഹിതമായ വാക്കുകൾ നാം കേൾക്കുമ്പോൾ, അങ്ങനെയുള്ള വാക്കുകൾക്ക് മുമ്പിൽ നാം ചെവി കൊടുത്താൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നാം പിന്മാറിപ്പോകുവാൻ സാധ്യതയുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 3:2-3 തിരുവചനം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവന് യഹോവയെങ്കിൽ നിന്ന് രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ദാവീദിന്റെ വാക്കുകളാണ് ഇത്. ദാവീദിന് യഹോവയെങ്കിൽ നിന്ന് രക്ഷയില്ലെന്ന് പലരും ദാവീദിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് ദാവീദ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദാവീദ് ദൈവത്തെ നോക്കി പറയുകയാണ്, നീയോ യഹോവേ, എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുകയും ചെയ്യുന്ന ദൈവമാകുന്നു. അതെ പ്രിയരെ, നമുക്ക് ചുറ്റും നമ്മെ നിരാശപ്പെടുത്തുന്ന, നമ്മുടെ ഉള്ളിൽ അവിശ്വാസം കൊണ്ടുവരുന്ന വാക്കുകളാണോ നാം കേൾക്കുന്നത്? അങ്ങനെയുള്ള വാക്കുകൾക്ക് മുമ്പിൽ നാം ഒരിക്കലും തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്ന പ്രത്യാശയിൽ, ആ ധൈര്യത്തിൽ മുൻപോട്ടു പോകുവാൻ നാം നമ്മെ തന്നെ ഒരുക്കുകയാണെങ്കിൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യും. യേശു കർത്താവ് ഇഹലോകത്തിലായിരുന്ന സമയത്ത് തന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യായിറോസിന്റെ മകളെ സൌഖ്യമാക്കുവാൻ ആ ഭവനത്തിലേക്ക് പോകുമ്പോൾ വഴിമധ്യെ ഒരു മനുഷ്യൻ കടന്നുവന്ന് യായിറോസിനോട് പറയുകയാണ്, നിന്റെ മകൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട കാര്യമില്ല, യേശുവിനെ ആ ഭവനത്തിൽ ചെന്നിട്ട് യാതൊരു കാര്യവുമില്ല, കാരണം ആ മകൾ മരിച്ചുപോയി, യേശുവിന് ഇനി ആ മകളെ ഉയർപ്പിക്കുവാൻ കഴിയത്തില്ല. ആ മകൾ മരിച്ചുപോയി, ദീനമായി കിടന്ന യായിറോസ് എന്ന് പറയുന്ന മനുഷ്യന്റെ മകൾ മരിച്ചുപോയി എന്നതുള്ളത് യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ്, അത് പോഷ്കല്ല. എന്നാൽ ആ യാഥാർത്ഥ്യമായ ആ സാഹചര്യങ്ങളുടെ നടുവിൽ യായിറോസ് ഭയപ്പെട്ട് നിരാശനായിരുന്നപ്പോൾ യേശു പറയുന്ന മറുപടി ഇതാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതേ പ്രിയരെ, ഭയം പിശാചിൽ നിന്ന് വരുന്നതാണ്, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നാം വായിക്കുന്നു. ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നാം ആയിരിക്കുന്നുവെങ്കിൽ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, കാരണം ഫെയ്ത്ത് ആക്ടിവേറ്റ്സ് യുവർ ഗാഡ് ആൻഡ് ഫിയർ ആക്ടിവേറ്റ്സ് യുവർ എനിമി. വിശ്വാസം നിങ്ങളുടെ ദൈവത്തെ ഉണർത്തുമ്പോൾ ഭയം നിങ്ങളുടെ ശത്രുവിനെ ഉണർത്തുകയാണ്. ദൈവം നമ്മുടെ ഉള്ളിലാക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ല, അത് ശക്തിയുടെയും സുബോധത്തിന്റെയും സ്നേഹത്തിന്റെയും ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭയമുണ്ടെങ്കിൽ ആ ഭയം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ സമയം, ഭയം വരുന്ന സമയം, യാഥാർത്ഥ്യമായ പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ, പല വാക്കുകളും നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകുന്നുവെങ്കിൽ, ഇന്ന് രാവിലെ സമയം ഈ ദൈവത്തിന്റെ വചനം നിങ്ങളോട് പറയുന്ന ശബ്ദം ഇതാണ്, ഭയപ്പെടേണ്ട,
വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ യേശു കഴിവുള്ള ദൈവമാകുന്നു. അതെന്തിനാൽ വൃദ്ധമായ വാക്കുകളുടെ മുമ്പിൽ നാം ഭയപ്പെട്ടു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട്, യേശുവിനെ നോക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കിയെടുക്കുക. മറ്റുള്ളവർ പറയുന്ന വാക്കുകളല്ല നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാകാൻ പോകുന്നത്. മറ്റുള്ളവർ പറയുന്ന നിരാശയുടെ വാക്കുകളല്ല നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാകുവാൻ പോകുന്നത്. മറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്ന വാക്തത്വങ്ങൾ, ദൈവത്തിന്റെ വചനം പറയുന്ന സന്ദേശങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാകുവാൻ പോകുന്നത്. വൃദ്ധവാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്. ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങാം. മേ ഗോഡ് ബ്ലെസ് യു. ആമേൻ.